ലോക കേരളസഭ പശ്ചിമേഷ്യൻ മേഖലാ സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി നോർക്ക ഭാരവാഹികൾ ദുബൈയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അടുത്ത ആഴ്ച ദുബൈയിലാണ് ലോക കേരളസഭയുടെ മേഖലാ സമ്മേളനം. സമ്മേളനത്തിനായി സർക്കാർ പണം ഉപയോഗിക്കുന്നില്ലെന്ന് നോർക്ക ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ മാസം 15-16 തീയതികളിൽ ദുബായ് എത്തിസ്ലാത്ത് അക്കാദമിയിലാണ് ലോക കേരളസഭയുടെ പശ്ചിമേഷ്യൻ മേഖലാ സമ്മേളനം. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ, മന്ത്രിമാർ, എംഎൽഎമാർ തുടങ്ങിയവർ ലോക കേരളസഭ സമ്മേളനത്തിന് എത്തും. പ്രതിപക്ഷ നിരയിൽ നിന്ന് കെ സി ജോസഫ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും പങ്കെടുക്കും. 15-16 തീയതികളിൽ സെമിനാറും നടക്കും. വിവിധ പ്രവാസി പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച 7 സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ റിപ്പോർട്ടിന്മേൽ വിശദമായ ചർച്ചയും നടക്കും. അവരുടെ അത് ഏഴെണ്ണുണ്ട്. അത് ഒന്ന് കേരള ഡെവലപ്മെൻറ്റ് ഫണ്ടാണ്, രണ്ടാമത്തത് NRK ഇൻവെസ്റ്റ്മെൻറ്റ് ആൻഡ് ഇറ്റ് സെക്യൂരിറ്റീസ്, ഇൻവെസ്റ്റ് ചെയ്താൽ പറയേണ്ട സെക്യൂരിറ്റിയെ കുറിച്ചുള്ളത്, മൂന്നാമത്തത് ക്വാളിറ്റി ആൻഡ് പ്രോസ്പെക്ട്സ് ഓഫ് മൈഗ്രേഷൻ, നാലാമത്തത് മൈഗ്രൻറ്റ് ലോ ആൻഡ് വെൽഫെയർ ഓഫ് മൈഗ്രൻറ്റ് വുമൺ, അഞ്ചാമത്തത് മൈഗ്രേഷൻ ആൻഡ് കൾച്ചറൽ എക്സ്ചേഞ്ച്, ആറാമത്തത് ഇഷ്യൂസ് ഓഫ് കേരള ഡയസ്പോറ ഇൻ ഇന്ത്യ, ഇങ്ങനെയുള്ള വിഷയങ്ങളെ കുറിച്ചിട്ടുള്ള കുലങ്കുഷമായിട്ടുള്ള ചർച്ചകൾ നടക്കുകയും അതിൻ്റെ റിപ്പോർട്ടാണ് ഈ 15-16 തീയതി ചർച്ച ചെയ്യുന്നത്. മുഖ്യമന്ത്രി, സ്പീക്കർ, പ്രിൻസിപ്പൽ സെക്രട്ടറി തുടങ്ങി 8 പേരുടെ ചിലവ് മാത്രമേ സർക്കാർ വഹിക്കുന്നുള്ളൂവെന്നും മറ്റു ചിലവുകൾ പ്രവാസികളുടെ കൂട്ടായ്മകളാണ് വഹിക്കുന്നത് എന്നും ലോക കേരള സഭയുടെയും നോർക്കയുടെയും ഭാരവാഹികൾ അറിയിച്ചു. പ്രവാസികൾക്ക് അനുകൂലമായ നിരവധി പ്രഖ്യാപനങ്ങൾ സമ്മേളനത്തിൽ ഉണ്ടാകുമെന്നും സംഘാടകർ വ്യക്തമാക്കി. NTV ദുബായ്.